പ്രഗ്നൻസി ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ശരീരം തയ്യാറാകാതെ ഗർഭം ഒരിക്കലും ഉണ്ടാകില്ല. ആദ്യം ചെയ്യേണ്ട ഇതാണ്: ശരിയായ ഭക്ഷണം, പച്ചക്കറികൾ, പഴങ്ങൾ, പ്രോട്ടീൻസ്, omega-3 ഫാറ്റി ആസിഡ്, ഫോളിക് ആസിഡ്, ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ്, ജങ്ക് ഫുഡ് കുറയ്ക്കുക. രണ്ടാമതായിട്ട് ഫോളിക് ആസിഡ് കഴിക്കുക. പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നതിന് മുന്നേ ഒരു 3 മാസം മുന്നെങ്കിലും ഫോളിക് ആസിഡ് കഴിച്ചു തുടങ്ങുക. കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ പ്രധാനമാണ്. മൂന്നാമതായിട്ട് നല്ല ഉറക്കം, സ്ട്രെസ് കുറയ്ക്കാം. ഹോർമോൺ ബാലൻസ് ആകാനായിട്ട് ഇത് സഹായിക്കും. നാലാമതായിട്ട് വെയിറ്റ് കൺട്രോൾ ചെയ്യണം. കൂടുതലായാലും കുറവായാലും പ്രശ്നമാണ്. നിങ്ങളുടെ സൈക്കിൾ മനസ്സിലാക്കുക. ഓവുലേഷൻ ഡേ കണ്ടുപിടിക്കുക. ഓവുലേഷൻ ഡേക്ക് 2 ദിവസം മുന്നും അതിനുശേഷം 2 ദിവസവും ഫെർട്ടൈൽ പീരീഡിൽ കറക്റ്റായിട്ട് ഇൻ്റർകോഴ്സ് ചെയ്യുക. ഇതെല്ലാം ശരിയാക്കിയാൽ പ്രഗ്നൻസി ചാൻസ് നാച്ചുറലി കൂടും. Prepare your body first, then try. Follow for more fertility tips.